എല്ലാ പ്രിയപ്പെട്ട ഒരു യേശു കർത്താവ് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം തന്ന യേശുവിന് നന്ദി. വിശ്വസിക്കുക, ഈ മാസം നമ്മൾ വലിയ ദൈവപ്രവർത്തികൾ കാണും. അത് വാ കൊണ്ട് പറയുക, ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് പറഞ്ഞപ്പോൾ നമ്മൾ ദൈവമക്കളായില്ലേ? നമ്മുടെ പേര് സ്വർഗത്തിൽ വന്നില്ലേ? അതുപോലെ തന്നെ ബൈബിളിലെ ഓരോ ഭാഗം വായിച്ചിട്ട് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് പറയണം. എന്നെ പൗലോസിനെ പോലെ ദൈവം മാനിക്കും, പത്രോസിനെ പോലെ മാനിക്കും, മോശയെ മാനിച്ചതുപോലെ മാനിക്കും. മോശയുടെ കണ്ണ് മങ്ങിയില്ല, ദേഹബലം ക്ഷയിച്ചില്ല. എൻ്റെയും കണ്ണ് മങ്ങില്ല, ദേഹബലം ക്ഷയിക്കില്ല എന്നിങ്ങനെ നമ്മളിങ്ങനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് പറയണം. ചിലർ തലച്ചോറ് കൊണ്ട് പറയും, അതല്ല. കാണാതെ പഠിച്ച് പറയും, അതല്ല. ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് പറയണം. പലരും രക്ഷിക്കപ്പെട്ടു എന്ന് പറയും, തലച്ചോറ് കൊണ്ട് യേശുവെ എൻ്റെ ഉള്ളിലേക്ക് വരണേ, അവർ രക്ഷിക്കപ്പെടില്ല. ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് പറയണം. ഹൃദയപൂർവ്വം സത്യം സംസാരിക്കണം. അപ്പൊ ഹൃദയം കൊണ്ട് പറയുമ്പോൾ, യേശുവിനെ സ്വീകരിക്കുമ്പോൾ കണ്ണുനീരൊക്കെ വരും, ദൈവസെല്ലാം വീഴും. നമ്മുടെ ഹൃദയം കർത്താവിന് കൊടുക്കുമ്പോൾ ആ ഹൃദയത്തെ കർത്താവ് മാറ്റും. തലച്ചോറല്ല കർത്താവ് ഉപയോഗിക്കുന്നത്, നമ്മുടെ ഹൃദയമാണ്. ആ കല്ലായിട്ടുള്ള ഹൃദയം മാറ്റി പുതിയത് മാംസതളമായത് തരുമെന്ന്, തലച്ചോറ് മാറ്റി പുതിയ തലച്ചോറ് തരുമെന്ന് പറഞ്ഞിട്ടില്ല. ഹൃദയം മാറ്റും. നമ്മുടെ ഹൃദയം, നമ്മുടെ ഉള്ളം, ആ ഉള്ളം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഉള്ളം കൊണ്ട് ദൈവത്തെ വിശ്വസിക്കണം. ഉള്ളം കൊണ്ട് വിശ്വസിച്ച് ഉള്ളം കൊണ്ട് ഏറ്റുപറയണം. ആരാധനയൊക്കെ ഉള്ളിൽ നിന്ന് വരണം. ഓരോ ആരാധന ഗീതങ്ങളും ഉള്ളിൽ നിന്ന് പാടണം. അവിടെയാണ് സാക്ഷാൽ ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന വെളിപ്പെടുന്നത്. നമുക്കിന്ന് ഒരുമിച്ച് ഇന്നത്തെ ആരാധനയിൽ ഒരുമിച്ച് ഉള്ളം കൊണ്ട് നമുക്കൊന്ന് പാടി യേശു കർത്താവിനെ മഹത്വപ്പെടുത്താമല്ലോ. പേരുടെ വാതിക്കൽ മുട്ടുന്നുണ്ട്. ഒന്ന് വെറുതെ ഒന്ന് തുറന്നു കൊടുക്കുക. ഞാൻ അവനോട് കൂടെ അത്താഴം കഴിക്കുമെന്ന് പറഞ്ഞ കർത്താവ്
വെറുതെ തുറന്നുകൊടുക്ക. എല്ലാ മേഖലയിലും യേശുവിനൊന്ന് നിയന്ത്രണം തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നാം വിടുതൽ കാണും. യേശു കാത്തിരിക്കുക തുറന്നു കൊടുക്കുവാൻ. ഓ നന്ദി അപ്പാ. കരച്ചിലിൻ ശബ്ദം കേൾക്കും, കരച്ചിലിൻ ശബ്ദം കേൾക്കുന്നു യേശു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം, അബ്രഹാമിൻ്റെ ചരിത്രം തുടങ്ങുന്ന പ്രധാന ചരിത്രം, അദ്ദേഹത്തിൻ്റെ ജീവിതം ആരംഭിക്കുന്ന ഒരു ഭാഗമാണ്. യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തു, അതെന്തെന്നാൽ നീ നിൻ്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേര് വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലുള്ള സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ കുറേ വാക്കുകൾ പറഞ്ഞു. ഒരു വാക്കിൽ പുറപ്പെട്ടതാണ്. ദൈവം ഒന്നും അബ്രഹാമിന് കാണിച്ചു കൊടുത്തില്ല, അബ്രഹാം ഒന്നും കണ്ടില്ല. അതിൻ്റെ പേരാണ് വിശ്വാസം. എന്നാൽ അബ്രഹാം കേട്ടു, കേട്ടത് വിശ്വാസമായി തീരുന്നു. അതുകൊണ്ടാണ് വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു എന്ന് റോമർ 10:17 പറയുന്നത്. കേട്ടു, അബ്രഹാം കേട്ടു. ഞാൻ ഇന്ന് വരെയും ജോഷി നീ ആലപ്പുഴയിൽ പോകണമെന്നോ ആലപ്പുഴയിൽ പാർക്കണമെന്നോ എൻ്റെ ഇത്രയും വർഷത്തിനിടയിൽ അങ്ങനൊരു സ്വരം ഞാൻ കേട്ടില്ല. പിന്നെ എന്താണ്? ദൈവം സംസാരിക്കുന്നത് ദൈവ ആത്മാവാണ്.
ദൈവം നമ്മുടെ ആത്മാവിൽ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും. ഓരോ കാര്യങ്ങളും നമുക്ക് കേൾക്കാൻ കഴിയും. ആത്മാവിൻ്റെ ശബ്ദം വേറെയാ. ഈ അന്തരീക്ഷത്തിൽ കേൾക്കുന്ന ഒരു ശബ്ദമല്ല. എൻ്റെ വാഗുണ്ട് പറയുന്നത് നിങ്ങളുടെ ചെവിയിൽ കേൾക്കുന്ന പോലെയല്ല. ആത്മാവിന് സംസാരിക്കാൻ കഴിയും. ദൈവ ആത്മാവാണ് അത്. എൻ്റെ ഞാനാകുന്ന എൻ്റെ ആത്മാവിന് അത് തിരിച്ചറിയാം. ദൈവ അബ്രഹാമിനോട് സംസാരിച്ചു. ദൈവ ഒരാളോട് സംസാരിച്ചാൽ അത് ദൈവമാണെന്ന് മനസ്സിലാക്കാനുള്ള കൃപ കൂടി ആ വ്യക്തിക്ക് കൊടുക്കും. ഈ ദിവസങ്ങളിൽ ഓരോ വ്യക്തികളും പ്രാർത്ഥിക്കണം, കർത്താവേ അങ്ങ് എന്നോട് സംസാരിക്കുന്നത് അങ്ങാണെന്ന് എനിക്കൊന്ന് ഗ്രഹിപ്പിച്ചു തരണേ. വേദപുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദപുസ്തകത്തിലെ ഓരോ താളുകളിലൂടെയും ദൈവം നമ്മോട് സംസാരിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ 99% ബൈബിളിൽ നിന്നാണ് ദൈവം സംസാരിക്കുന്നത്. അപ്പം ദൈവശബ്ദം കേൾക്കാനാണ് ഈ രാവിലെ ജീസസ് എവരിയുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഇരിക്കുന്നത്. ദൈവം നമ്മളോട് സംസാരിക്കും, വചനത്തിലൂടെ സംസാരിക്കും. വചനമാണ് നമുക്ക് വിശ്വാസം തരുന്നത്. മറ്റേത് പുസ്തകം വായിച്ചാലും വിശ്വാസം ഉണ്ടാകില്ല. വിശ്വാസം ഉണ്ടാകണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ആത്മാവിൽ തട്ടണം. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ആത്മാവിലേക്ക് കേൾക്കുമ്പോൾ ഉടനെ അത് വിശ്വാസമായി തീരും. ഭൂമിയിലുള്ള ഒരു പുസ്തകം വായിച്ചാലും, മനുഷ്യരെഴുതിയ ഒരു പുസ്തകം, ഒരു ശാസ്ത്രജ്ഞൻ എഴുതിയ വലിയ വലിയ പദ്ധതികൾ മുഴുവൻ വായിച്ചു കേട്ടാലും വിശ്വാസം ഉണ്ടാകില്ല. എന്നാൽ ആദിയിൽ ദൈവാകാശവും ഭൂമി സൃഷ്ടിച്ചു എന്നൊരൊറ്റ വാക്യം മതി, ഉടനെ ആത്മാവ് ചലിക്കാൻ തുടങ്ങും. കാരണം അത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു. അപ്പോൾ നമ്മോടും ദൈവം സംസാരിക്കുന്നു. ആ സംസാരം നമ്മൾ മനസ്സിലാക്കണം. അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ നീ പലതിനെയും വിടേണ്ടി വരും, നീ എനിക്ക് വേണ്ടി പലതും വിടേണ്ടി വരും. അതാണ് ചാർച്ചക്കാരെ വിടേണ്ടി വരും, പിതൃഭവനത്തെ വിടേണ്ടി വരും, സ്വന്തം ദേശത്തെ വിടേണ്ടി വരും. അബ്രഹാം അതൊരു വെല്ലുവിളിയായിട്ടെടുത്തു. ഉടനെ സാറ പറഞ്ഞില്ല അതൊരു പിശാചാണ്, അച്ചായൻ ചുമ്മാ കിടന്നുറങ്ങ്, ആവശ്യമില്ലാത്ത പിച്ചും പേയും ഒന്നും പറഞ്ഞ് നടക്കല്ലേ, ഇതൊന്നും പറഞ്ഞില്ല. അബ്രഹാമിന് വ്യക്തമായിട്ട് അറിയാം ദൈവം വ്യക്തികളോട് സംസാരിക്കും. അബ്രഹാം ഒരു ദൈവത്തിൻ്റെ ദാസനായിരുന്നു. ഒരു ദാസനോട് സംസാരിക്കുന്നതിനേക്കാൾ എത്രയോ ആർദ്രതയോടെ, എത്രയോ സ്നേഹത്തോടെ ദൈവം തൻ്റെ മക്കളോട് സംസാരിക്കും. അതുകൊണ്ട് ഒരു വിശ്വാസി എന്ന നിലയിൽ നിങ്ങൾ വ്യക്തിപരമായി ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് തിരിച്ചറിയണം. ഓരോ ദിവസവും എന്നോട് സംസാരിക്കുന്നത് എനിക്കറിയാം. ഞാനതെല്ലാം കുറിച്ചു വെക്കും. ചില കാര്യങ്ങൾ കുറിച്ചു വെച്ചില്ലെങ്കിൽ ഹൃദയത്തിലേക്ക് പതിയും, അല്ലാത്തതെല്ലാം ഞാൻ കുറിച്ചു വെക്കും. ദൈവം ഇങ്ങനെ വചനത്തിലൂടെ പറയും, മോനെ ജോസഫിന്റെ കാലത്ത് ഞാൻ എന്ത് ചെയ്തു, ദാനിയലിന്റെ കാലത്ത് എന്ത് ചെയ്തു, ഏലിയാവിന്റെ കാലത്ത് ഞാൻ എന്താ ചെയ്തത്. ഇങ്ങനെയാണ് ദൈവം സംസാരിക്കുന്നത്. ദൈവം 99% വേദപുസ്തകത്തിലൂടെ. അബ്രഹാമിന്റെ കാലത്ത് വേദപുസ്തകം ഇല്ലാതിരുന്നത് കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ദൈവം അവൻ്റെ ആത്മാവിൽ സംസാരിച്ചു. അവനൊരു പ്രവാചകനായിരുന്നു, അവനൊരു അഭിഷിക്തനായിരുന്നു. അതുകൊണ്ട് അവനെ ദൈവശബ്ദം കേൾക്കാൻ കഴിഞ്ഞു. എന്നാൽ ദൈവം അവനോട് പറഞ്ഞത്, നീ വലിയൊരു വില മുടക്കണം, നിന്റെ ദേശം വിടണം, നിന്റെ ബന്ധങ്ങൾ കൂട്ടുകാരെ വിടണം, നിന്റെ പിതൃഭവനത്തെ വിടണം, സ്വന്തം എന്ന് പറയുന്നതെല്ലാം നിനക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഒന്നു വിടാതെ അടുത്തതിനെ പിടിക്കാൻ കഴിയില്ല. ഉത്തരത്തിൽ ഇരിക്കുന്നത് എടുക്കുകയും വേണം, കക്ഷത്തിൽ ഇരിക്കുന്നത് പോകുകയും ചെയ്യരുത്. അത് നടക്കുന്ന കാര്യമല്ല. ഒന്നെടുക്കുമ്പോൾ ഒന്ന് കളയേണ്ടി വരും. ആത്മാവിനെ അനുസരിച്ച് നടക്കണമെങ്കിൽ ജഡത്തിലുള്ളത് വിട്ടുകളയണം. അഴുക്കുള്ളത് വിട്ടുകളഞ്ഞാലേ വിശുദ്ധമായതിനെ മുറുകെ പിടിക്കാൻ കഴിയും. പാപത്തെ വിട്ടുകളഞ്ഞാൽ മാത്രമേ
വിശുദ്ധിയെ മുറുകെ പിടിക്കാൻ കഴിയും. ഇത് രണ്ടും കൂടി ഒന്നിച്ചു പോകില്ല. അബ്രഹാമേ, ഞാൻ നിന്നെ വിശ്വാസികളുടെ പിതാവാക്കാൻ പോവുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ചതിൻ്റെ പേര് വലുതാക്കാൻ പോവുകയാണ്, ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ നിന്നെ ഞാൻ വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. അതിനിടയിൽ നീ ചിലത് വിടണം, അത് നിനക്ക് വേദനയാണ്. ലോത്തിനെ വിട്ടപ്പോൾ അവന് സങ്കടമായിരുന്നു, ഹാഗാറിനെയും കുട്ടിയെയും വിട്ടപ്പോൾ അവന് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ബന്ധങ്ങൾക്ക് വലിയ മൂല്യം കൊടുക്കുന്നവനാണ് ആര്? അബ്രഹാം. എങ്കിലും ദൈവത്തിന് വേണ്ടി അവനത് കളയാൻ തയ്യാറായി. അതൊരു ചലഞ്ചാണ്, ദൈവത്തിന് വേണ്ടി ചിലത് വലിച്ചെറിയുക, ദൈവത്തിന് മഹത്വം കൊടുക്കാൻ വേണ്ടി ദൈവത്തിന് ഇഷ്ടമല്ലാത്തതിനെ വേണ്ടെന്ന് വെക്കാൻ കഴിയുന്നത് അതൊരു വെല്ലുവിളിയാണ്. ഇതെൻ്റെ ദൈവത്തിന് പദ്ധതി ഇല്ലെങ്കിൽ, ഇതെൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഇന്നിതിനെ കളയുന്നു എന്ന് പറയാൻ വെല്ലുവിളിയോടെ ചിലത് ഏറ്റെടുക്കാമോ? അതിൻ്റെ അനന്തര ഫലം അബ്രഹാമിൻ്റെ ചരിത്രത്തിൽ അവന് ലഭിച്ച ബന്ധങ്ങൾ പോകുന്നിടത്തെല്ലാം അബ്രഹാം ഇപ്പോൾ ദൈവത്തിൻ്റെ പ്രഭുവാണ്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിൽ എത്തിയപ്പോൾ അബ്രഹാം മമ്മറയുടെ തോപ്പിലിരിക്കുന്നു. 18:1, അനന്തര യഹോവ അവന് മമ്മറയുടെ തോപ്പിൽ വെച്ച് പ്രത്യക്ഷനായി. ആരാണ് മമ്മറ? ഒരു ദേശത്തിലെ ഏറ്റവും ഉന്നതനായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ തോപ്പിൽ വന്ന് പാർക്കാൻ കൈനീട്ടി അബ്രഹാമിനെ അവർ സ്വീകരിച്ചു. അതായത് അബ്രഹാമിൻ്റെ ബന്ധങ്ങൾ വലിയ ബന്ധങ്ങളായിരുന്നു. ചെറിയ ബന്ധങ്ങൾ വേണ്ടെന്ന് വെച്ചപ്പോൾ വലിയ ബന്ധങ്ങളെ ദൈവം കൊടുത്തു. അതുകൂടാതെ തന്നെ ഉൽപ്പത്തി പുസ്തകം 21:22 ആ കാലത്ത് അബിമലേക്കും അവൻ്റെ സേനാധിപതിയായ പീക്കോലും അബ്രഹാമിനോട് സംസാരിച്ചു, നിന്റെ സകല പ്രവൃത്തിയിലും ദൈവം നിന്നോട് കൂടെയുണ്ട്. നോക്കണേ, അബ്രഹാം ഒരു ബന്ധം വേണ്ടെന്ന് വെച്ചപ്പോൾ അബ്രഹാമിനോട് ഉടമ്പടികൾ സ്ഥാപിക്കാൻ, ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കടന്നു വരുന്നത് രാജ്യങ്ങളുടെ രാജാക്കന്മാരാണ്. എന്തുകൊണ്ട് നമുക്ക് ഉയർച്ചകളില്ല? രക്ഷിക്കപ്പെട്ടിട്ടും സ്നാനപ്പെട്ടിട്ടും പഴയ ബന്ധങ്ങളോ പഴയ ജീവിത ശൈലികളോ ദൈവത്തിന് ഇഷ്ടമില്ലാത്തതൊന്നും ഉപേക്ഷിക്കാതെ പഴയതിൽ തന്നെ ജീവിക്കുന്നു, ഒരു ചർച്ചിൽ വന്നു പോകുന്നു, എന്നിട്ട് പറയും ഞങ്ങൾ ഇത്രയും കാലമായി വിശ്വാസത്തിൽ വന്നിട്ട് ഒന്നും കണ്ടില്ല. അബ്രഹാം എന്തുകൊണ്ടാണ് രാജാക്കന്മാരുമായി ബന്ധം സ്ഥാപിച്ചത്? എങ്ങനെയാണ് മമ്മറെ പോലെയുള്ള വീരന്മാരുടെ തോപ്പിലെത്തിയത്? ലൂത്തിനെ പിടിച്ചുകൊണ്ടുപോയപ്പോൾ അവനെ മടക്കി കൊണ്ടുവരാൻ യുദ്ധത്തിന് പോയ കൂട്ടത്തിൽ മമ്മറയുണ്ടായിരുന്നു. അബ്രഹാമിൻ്റെ കൂടെ അവൻ പാർക്കുന്ന ദേശത്തിലെ വീരന്മാരും പോയി. അങ്ങനെ രാജാക്കന്മാരെ അവർ തോൽപ്പിച്ചു. നല്ല ബന്ധങ്ങൾ. അബ്രഹാമെ, എങ്ങനെ ഈ ബന്ധം കിട്ടി? അതെ, ദൈവത്തിന് ഹിതമല്ലാത്ത ബന്ധം ഞാൻ വേണ്ടെന്ന് വെച്ചപ്പോൾ ദൈവം എനിക്ക് നല്ല ബന്ധങ്ങളെ തന്നു. തെറ്റായ പ്രേമ ബന്ധങ്ങൾ ഉപേക്ഷിക്കുമെങ്കിൽ നല്ല ഭാവി വിവാഹ ജീവിതം ദൈവം തരും. തെറ്റായ ബന്ധങ്ങൾ നിന്നെ തകർത്ത് കളയും. രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ അവിശ്വാസിയുമായി ഇണയല്ല പിണ കൂടരുത്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നിൽക്കുന്ന ഒരു പെങ്കൊച്ചിനും ആങ്കൊച്ചിനും ഇന്നത്തെ ഭാഷയെ പറഞ്ഞ ഒരു ലൈനുണ്ടെന്ന്. എന്ത് തെറ്റായ ഒരു വാക്കാണ്! നിന്റെ കണക്ഷൻ എപ്പോഴും ആരുമായിട്ടാണ്? ദൈവീകമായ വഴിയിലായിരിക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ഒരച്ഛൻ ആലപ്പുഴയിൽ ഞങ്ങളായിരിക്കുന്ന ചർച്ചിൽ വന്നു. ദൈവം അയച്ചിട്ട് വന്നതാണ്. അദ്ദേഹം വന്നപ്പോൾ ഒരു പ്രവാചകൻ കൂടിയാണ് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞത്, ഇതിനകത്തിരിക്കുന്ന ചിലരുടെ 11 KV ലൈൻ ഞാൻ കട്ട് ചെയ്യുമെന്ന്. എനിക്ക് മനസ്സിലായില്ല, ദൈവമേ കാര്യം എനിക്ക് പിടികിട്ടി. ആർക്കോ തെറ്റായ ലൈനുകളുണ്ട്, പെൺപിള്ളേർക്കോ ആൺപിള്ളേർക്കോ. മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ വെറുതെ ഒരുത്തനെ പിടിച്ചാണ്, സത്യം പറയണം, കാരണം അവനല്ലെങ്കിൽ വേറെ ആർക്കും ലൈനില്ല. സത്യം പറ, നിനക്ക് ലൈനില്ല? ഇല്ല പാസ്റ്ററെ. നീ ദൈവസല്ലി പറ. അവൻ ഉടനെ, ഉണ്ട് പാസ്റ്ററെ. വേറൊരു പെങ്കൊച്ചിനെ പിടിച്ചു അകത്തോട്ട് കൊണ്ടുപോയി, നീ ഇന്ന് സത്യം പറഞ്ഞോളൂ. എൻ്റെ പാസ്റ്ററെ, ഒരിക്കലും അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. നീ മുട്ടുകുത്തി യേശുവിൻ്റെ സന്നിധിയിൽ പറ, ഉണ്ട് പാസ്റ്ററെ.
അവരെ ആ 11 KV ലൈനും ഞാൻ മുറിച്ചു. പ്രവാചകൻ ജെയിംസ് അച്ഛൻ വന്ന, അച്ഛൻ ഇപ്പം അമേരിക്കയിലാണ്. ജെയിംസ് അച്ഛൻ ഒരു ദൂത് പറഞ്ഞതാണ് ഇതിനകത്ത് തെറ്റായ ബന്ധങ്ങളുണ്ടെന്ന്. അദ്ദേഹം വന്നപ്പോൾ പറഞ്ഞത് നിന്റെ 11 KV ലൈൻ മുറിക്കാനാണ് ദൈവം എന്നെ അയച്ചത്. അതിൻ്റെ അർത്ഥം ദൈവത്തിന് അവിശ്വാസികളുമായി ഇണയല്ലാപ്പെടകൂടിയ ബന്ധങ്ങൾ ഇഷ്ടമല്ല, ലോകവുമായി ഇഴകി കിടക്കുന്ന ഇഷ്ടമല്ല. നിന്നെ ദൈവം വർദ്ധിപ്പിക്കാനായിട്ടും ഉയർത്താനും വേണ്ടി കണ്ടതാണ്. ആവശ്യമില്ലാത്ത തെറ്റായ ബന്ധങ്ങളിൽ പെട്ട എത്രയോ പേരുടെ വലിയ മമ്രയുടെ തോപ്പ് അവർക്ക് നഷ്ടപ്പെട്ടു. അവരുടെ ജീവിതത്തിലേക്ക് വരേണ്ട വലിയ ബന്ധങ്ങളാകുന്ന അഭിമേലേക്കുമാർ അവർക്ക് നഷ്ടപ്പെട്ടു പോയി. വലിയ ബന്ധങ്ങളില്ലാതെ പോയി. വലിയ അനുഗ്രഹങ്ങൾ അവർക്ക് കാണാൻ കഴിയാതെ പോയി. അവര് പോയി പെട്ടതെല്ലാം പരാജയത്തിൻ്റെ ബന്ധങ്ങളാണ്. 100 കണക്കിന് സാക്ഷ്യം എനിക്കിങ്ങനെ പറയാനുണ്ട്. എന്നാൽ ആ പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിലുള്ള തെറ്റായ ബന്ധത്തെ ഞാൻ മുറിച്ചു. അതിനുശേഷം ആൺകുട്ടിക്ക് ഒരു വിവാഹം നടന്നു, പെൺകുട്ടിക്ക് വേറൊരു വിവാഹം നടന്നു. അവരിന്നും അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അത് പുറലോകം ആരും അറിഞ്ഞില്ല. അതുകൊണ്ട് ആ പേര് പറയാതെ ഞാനിങ്ങനെ പറഞ്ഞു. അവരൊക്കെ ഇന്ന് എന്നേക്കാൾ നല്ല നിലയിൽ കർത്താവിൽ ഈ ലോകത്തിൽ വിശ്വാസ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്നവരാണ്. അപ്പൊ ദൈവത്തിന് ഇഷ്ടമല്ല ചില ബന്ധങ്ങൾ, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ബന്ധങ്ങൾ വേണ്ടെന്ന് വെക്കാനുള്ള ശേഷി അബ്രഹാമിന് ഉണ്ടായിരുന്നു. ഇതുപോലെ അങ്ങനെ ചില തീരുമാനങ്ങൾ ദൈവത്തിന് വേണ്ടി എടുത്താൽ നിന്റെ മുൻപിൽ രാജാക്കന്മാർ കടന്നു വരും, വലിയ ഉന്നതന്മാരുടെ തോപ്പുകൾ നിനക്കായി ദൈവം തുറക്കും. പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളെ അനുഗ്രഹിക്കും. ഈ കേട്ട വചനം ഇവർക്ക് ഉപകാരമായി തീർന്നേ മതിയാകും. ഇവരുടെ ജീവിതത്തിൽ നന്മയുണ്ടാകട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ, ഒരു വലിയ ദൈവപ്രവൃത്തി ഇവർ കാണട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തെറ്റായ ബന്ധങ്ങൾ, ലൈനുകളെ യേശുവിൻ്റെ നാമത്തിൽ മുറിച്ചു കളയും. വിവാഹം കഴിഞ്ഞവരുടെ ഇടയിൽ പോലും ഇങ്ങനെയുള്ള തെറ്റായ സാഹചര്യങ്ങൾ ഉള്ളത് ഇപ്പോൾ മുറിഞ്ഞു മാറട്ടെ. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. വിശ്വാസവീരനായ അബ്രഹാമിനെ പോലെ നന്മകൾ അവൻ സ്വന്തമാകട്ടെ, ഇവ ഈ ജനം സ്വന്തമാകട്ടെ. അബ്രഹാമിനെ പോലെ ഉയർന്നു വരട്ടെ. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. യേശുവിൻ്റെ വലിയ കൃപ നമ്മോടുകൂടി ഇരിക്കട്ടെ. നാളെ ഇതേ സമയത്ത് കാണാം. ഗോഡ് ബ്ലെസ് യു.